എല്ലാവർക്കും നമസ്കാരം. ഔർവെളിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഹൈലി റിക്വസ്റ്റഡ് വീഡിയോ ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോണത്. നിങ്ങൾക്ക് തമ്മനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, എൻ്റെ വെയ്റ്റ് ലോസ് ജേണിയാണ് ഞാൻ എന്നോട് പറയുന്നത്. ഒരു 3 മന്ത്സും കൊണ്ട് ഏകദേശം 23 കിലോയോളം വെയ്റ്റ് ഞാനെങ്ങനെ റിഡ്യൂസ് ചെയ്തു, അതിന് ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ മെയിനായിട്ടുണ്ടാകുക. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലോട്ട് കടക്കാം. ജസ്റ്റ് വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നേ ഞാൻ എങ്ങനെയുള്ള ഒരു നേച്ചറാണ് എന്ന് ഞാൻ ആദ്യം പറയാം. എനിക്ക് വളരെ മുന്നേ തന്നെ ഞാൻ ചബ്ബിയായിരുന്നു. അതായത് ജനിച്ച് വളർന്ന് എനിക്ക് ഓർമ്മ വെച്ച സമയം മുതലേ ഞാൻ അത്യാവശ്യം ഉരുണ്ട ശരീരപ്രകൃതിയുള്ള ഒരാളായിരുന്നു. എല്ലാ മലയാളികളെയും പോലെ ചോറ് എൻ്റെ ഒരു മെയിൻ ഭക്ഷണമായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് കൂടി ചോറ് തന്നാൽ ഞാൻ കഴിക്കും. അതായത് കഞ്ഞി, പഴങ്കഞ്ഞിയും തൈരും ഒരു മുളകിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ അത് മതിയായിരുന്നു എനിക്ക്. അങ്ങനെ തിന്ന് തിന്ന് അത്യാവശ്യം നല്ല തടി വെച്ചു. എനിക്കൊരു 10th+1+2 ഒക്കെയുള്ള സമയത്ത് തന്നെ അത്യാവശ്യം ഒബീസ് എന്നൊക്കെ പറയുന്ന ടൈപ്പിലുള്ള ഒരു കാറ്റഗറിയിലായിരുന്നു ഞാൻ. ഇനി ഞാൻ പറയാൻ പോണത് ഫസ്റ്റ് ഇയർ, അതായത് എൻ്റെ നഴ്സിംഗ് ഫസ്റ്റ് ഇയർ മുതലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നഴ്സിങ്ങിന് ചേർന്ന സമയത്ത് എൻ്റെ ഒരു വെയ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം 71-72 kgs ആയിരുന്നു. ആ ഒരു സമയത്തെ പ്രായത്തിൽ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവേണ്ട നോർമൽ വെയ്റ്റ് അല്ല അത്. എന്തായാലും അത് ഞാനൊരു ഒബീസ് കാറ്റഗറിയിലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്ത് BMI ഞാനിപ്പോൾ നോക്കിയിട്ടില്ല. എന്തായാലും ഞാൻ ഓവർ വെയ്റ്റ് ആയിരുന്നു, അതെനിക്കറിയാം. അപ്പം അതുമൂലമുണ്ടാകുന്ന ഇൻസെക്യൂരിറ്റീസും ലാക്ക് ഓഫ് കോൺഫിഡൻസും ഒക്കെ എനിക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എല്ലാവരെയും പോലെ പ്രോഗ്രാംസിലൊന്നും പങ്കെടുക്കാൻ തോന്നാതിരിക്കുക, എല്ലാവരെയും പോലെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റാതിരിക്കുക, അതൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങളിൽ പലരും അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ വണ്ണം ഒന്ന് കുറച്ചാൽ മതിയെന്ന് മാത്രമേ ഞാൻ ആലോചിച്ചുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് പല ഡാൻസ് കോമ്പറ്റീഷൻസും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഡാൻസ് കോമ്പറ്റീഷനിലൊക്കെ ചേർന്നു. അപ്പോൾ ഡാൻസ് പ്രാക്ടീസിൻ്റെ സമയത്ത് എനിക്ക് വണ്ണം അത്യാവശ്യം കുറയുന്ന പോലെ എനിക്ക് തോന്നി. അതിൻ്റെ കൂടെ തന്നെ ഹോസ്റ്റൽ ഫുഡ്, നമുക്ക് വീട്ടിൽ കിട്ടുന്ന അത്രയും ഫുഡ് നമുക്ക് എന്തായാലും ഹോസ്റ്റലിൽ കിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ വണ്ണം പതിയെ കുറയാൻ തുടങ്ങി. അതെനിക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനായിരുന്നു. പിന്നെ ഞാനങ്ങ് എക്സ്ട്രീം ഡയറ്റിലോട്ട് പോയി എന്ന് വേണം പറയാൻ. സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്തത് ശുദ്ധ മണ്ടത്തരമായിരുന്നു. കാരണം അങ്ങനെ ഒരു രീതിയിലുള്ള ഡയറ്റിങ് ആരും ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ അങ്ങനെ ഡയറ്റിങ് ചെയ്തത് കൊണ്ട് എനിക്ക് പല പ്രോബ്ലംസും എൻ്റെ ബോഡിയിലുണ്ടായി. ഹെയർ ഫാൾ നന്നായിട്ടുണ്ടായിരുന്നു, ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ, അതൊക്കെ എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളായിരുന്നു ആ സമയത്ത്. പിന്നെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, ആ സമയത്ത് ഈ ഹോസ്പിറ്റൽ പോസ്റ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ഇൻഫെക്ഷ്യസ് പേഷ്യൻസുമായിട്ട് നമ്മൾ കോൺടാക്റ്റ് വരുന്ന സമയമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊരു സമയത്ത് ഇത്തരത്തിലുള്ള പ്രോപ്പർ അല്ലാത്ത ഡയറ്റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ ഇറച്ചി, മുട്ട, മീൻ ഇതൊക്കെ കഴിച്ചാൽ തടി വെക്കും എന്നൊരു ധാരണയായിരുന്നു എനിക്ക്. കൂടാതെ ചോറ് കഴിച്ചാലും തടി വെക്കും. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ചോറിൻ്റെ അളവ് വളരെ കുറച്ചു. പിന്നെ ഇറച്ചി, മുട്ട, സാധനങ്ങൾ, മീനും ഒന്നും കഴിക്കാണ്ടായി. രാവിലെ എനിക്ക് തോന്നുന്നു ഞാൻ രാവിലെ കോളേജിൽ പോണതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കില്ലായിരുന്നു. ക്യാരറ്റ് വാങ്ങിച്ചു നോക്കുമായിരുന്നു ഞാൻ, ക്യാരറ്റും കുക്കുംബറും. ഈ ക്യാരറ്റ്, ഒരു കഷ്ണം ക്യാരറ്റോ അല്ലെങ്കിൽ ഒരു സ്ലൈസ് ഓഫ് കുക്കുംബറോ ഒക്കെ കഴിച്ചിട്ടായിരുന്നു ഞാൻ രാവിലെ കോളേജിൽ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഇത് വളരെ ശരിയല്ലാത്ത രീതിയിലുള്ള ഡയറ്റ് ഫാൾ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഹെയർ ഫാൾ ഭയങ്കരമായിട്ടുണ്ടായി. ഫിസിക്കലി എനിക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായി ആ സമയത്ത്. അപ്പം നിങ്ങളാരും ഈ ഒരു രീതിയിലുള്ള ഡയറ്റിങ് ദയവ് ചെയ്ത് ഫോളോ ചെയ്യാതിരിക്കുക. ഞാനിത് ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പല ആൾക്കാരും തടി അല്ലെങ്കിൽ പൊണ്ണത്തടി മൂലം എന്തെങ്കിലും ചെയ്ത് തടി കുറച്ചാൽ മതിയെന്ന് വിചാരിച്ച് പല അബദ്ധങ്ങളും ചെന്ന് ചാടുന്നവരുണ്ട്. ഞാൻ ചെയ്തതുപോലെ ആ അബദ്ധം നിങ്ങൾക്ക് ആർക്കും പറ്റരുത് എന്നുള്ളതുകൊണ്ടാണ് ഞാനിത് ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞത്. നമ്മൾ തടി ഉണ്ടെങ്കിലും തടി ഇല്ലെങ്കിലും മെലിഞ്ഞിട്ടാണ് ഇരിക്കുന്നെങ്കിലും ഒക്കെ ഇത് നമ്മുടെ ബോഡിയാണ്. നമ്മൾ നമ്മുടെ ബോഡിനെ സ്നേഹിക്കുക, അതായത് ലവ് യുവർ സെൽഫ് എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഇപ്പോൾ എനിക്കുള്ളത്. അതാണ് ഏറ്റവും നല്ല രീതി എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ നമ്മുടെ ബോഡിനോട് ക്രൂരമായിട്ട്, അതായത് ഹാർഷായിട്ട് ബിഹേവ് ചെയ്യാതെ സോഫ്റ്റായിട്ട് നമുക്ക് വേണ്ട രീതിയിലോട്ട് മാറ്റിയെടുക്കുകയാണ് വേണ്ടത്.
അപ്പം എന്തൊക്കെയാണെങ്കിലും ഏതൊക്കെ തരത്തിലുള്ള ഡയറ്റിംഗ് ആണ് ഫോളോ ചെയ്തെങ്കിലും ഞാൻ 72 kg എന്നുള്ളത് ഒരു 60 kgയിലോട്ട് എൻ്റെ തടി കുറച്ചു. അതായത് ഒരു സെക്കൻഡ് ഇയർ ഫസ്റ്റിൽ മുതൽ എനിക്കൊരു 60 kg ഒക്കെ ആയിരുന്നു എൻ്റെ ഒരു റേഞ്ച് ഉണ്ടായിരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു നോർമൽ വെയ്റ്റാണ്. ഞാൻ BMIയിൽ നോർമൽ കാറ്റഗറിയിൽ ആയിരുന്നു അപ്പം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ മാരേജ് കഴിഞ്ഞു. ആ സമയത്തും ഞാൻ എൻ്റെ ബോഡി വെയ്റ്റ് ഒരു 60 kg തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അടുത്ത വെയ്റ്റ് ഗെയിൻ ഉണ്ടാവുന്നത് പ്രഗ്നൻസി ടൈമിലാണ്. പ്രഗ്നൻസി ക്രേവിങ്സ് എനിക്ക് ഒരു എക്സ്ട്രീം ലെവലിലായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പ്രഗ്നൻസിയിൽ എനിക്ക് ക്രേവിങ്സ് മൊത്തം ചോറിനോടായിരുന്നു ഉണ്ടായി. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും വേണമെങ്കിൽ മിഡ് നൈറ്റിൽ പോലും എഴുന്നേറ്റിരുന്ന് ചോറ് കഴിക്കുന്ന ശീലം എനിക്കുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ പ്രഗ്നൻസിയിൽ എനിക്ക് വേറെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. എനിക്കൊരു നൗസിയോ വോമിറ്റിങ്ങോ അങ്ങനെ സാധാരണ പ്രഗ്നൻ്റ് ലേഡീസിനുണ്ടാവുന്ന ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കാൻ പറ്റി. ഞാൻ വെയിറ്റ് കൂടി വന്നു. ബൈ ദ എൻഡ് ഓഫ് പ്രഗ്നൻസി ആയപ്പോഴുള്ള എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 95 kg ആയിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഡെലിവറി കഴിഞ്ഞു. ഡെലിവറിയൊക്കെ നോർമലായിരുന്നു. നോർമൽ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു മാസം കഴിഞ്ഞിട്ടുള്ള എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 79 kg ആയിരുന്നു. ആ സമയത്തൊക്കെ ചെറുതായിട്ട് ഞാൻ വെയ്റ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുഡൊക്കെ ചെറുതായിട്ടൊന്ന് കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വർക്കൗട്ടായില്ല. ഞാൻ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണത് കൊണ്ട് തന്നെ ഡയറ്റ് കൺട്രോൾ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ എനിക്ക് തലകറക്കമൊക്കെ ഉണ്ടാവണ പോലെ തോന്നുമായിരുന്നു. പിന്നെയും ഞാൻ പോയി എടുത്ത് ഫുഡ് കുറച്ചതിനും കൂടി വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ ഫുഡ് ഞാൻ എടുത്ത് കഴിക്കുമായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഇല്ലാണ്ടായി. അങ്ങനെ പിന്നെയും അവിടുന്ന് എനിക്ക് വെയിറ്റ് കൂടി. കാരണം ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കണമല്ലോ പ്രഗ്നൻസിയിലും ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന സമയത്തും. അങ്ങനെ ഞാൻ എൻ്റെ വെയിറ്റ് 85 kg, അതായത് ഈ വെയിറ്റ് ലോസ് ജേണി ഞാൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേയുള്ള എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 85.5 kg ആയിരുന്നു. പ്രഗ്നൻസിയുടെ സമയത്തും അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ സമയത്തും ഉണ്ടായ വെയിറ്റ് ഗെയിൻ അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഗെയിൻ ആണ് എനിക്കുണ്ടായത്. പക്ഷേ ഞാൻ അതിൽ ഒട്ടും എനിക്ക് റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും പ്രഗ്നൻസിയിൽ ഉണ്ടായിട്ടില്ല. എനിക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റി. എനിക്ക് വോമിറ്റിംഗ് ഉണ്ടായിരുന്നില്ല. ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ സമയത്താണെങ്കിലും എനിക്ക് കുഞ്ഞിന് കൊടുക്കാൻ ആവശ്യത്തിന് പാലുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതിൽ ഒരു കുറ്റബോധവും സത്യം പറഞ്ഞാൽ തോന്നുന്നില്ല. അതുമാത്രമല്ല പ്രഗ്നൻസിയിൽ ആ 9 months ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. വെയിറ്റ് കാരണം എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും എൻ്റെ ശരീരത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ നല്ലോണം ആക്റ്റീവായിരുന്നു. അതുകൊണ്ട് എനിക്ക് എല്ലാ അമ്മമാരോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുകയാണെങ്കിൽ അതോർത്ത് നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. കാരണം നിങ്ങളുടെ കുഞ്ഞിനെ വളരാൻ ആവശ്യമായുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് നിങ്ങൾ കഴിക്കുക. അത്യാവശ്യം എക്സസൈസ് ചെയ്യുക. അല്ലാണ്ട് വെയിറ്റിനെ കുറിച്ച് നിങ്ങൾ അധികം ടെൻഷൻ അടിക്കേണ്ട എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതൊക്കെ കഴിഞ്ഞ്, അതായത് ഒരു ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റേജൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾക്കും ഇതുപോലെ വെയിറ്റ് കുറച്ചുകൊണ്ട് വരാൻ സാധിക്കുന്നേ ഉള്ളൂ. എനിക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ജസ്റ്റ് വെയിറ്റ് ഫോർ ദ റൈറ്റ് ടൈം, അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളും നിങ്ങളുടെ കുട്ടിയും റെഡിയാകുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുക. ഇനി ഞാൻ എങ്ങനെയാണ് വെയിറ്റ് കുറച്ചതെന്ന് പറയാം. ഞാൻ വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് മോൾക്ക് ഒരു 1.5 വയസ്സിൽ കൂടുതൽ പ്രായമുണ്ടായിരുന്നു. അതുവരെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. 1.5 വയസ്സിൽ കൂടുതൽ പ്രായം അവൾക്കായി തുടങ്ങി. അവൾ ഓക്കെ ആണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നത്. ഞാൻ വെയിറ്റ് ലോസിന് ശ്രമിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് എൻ്റെ ലാക്ക് ഓഫ് കോൺഫിഡൻസ് തന്നെയായിരുന്നു. എനിക്ക് ഡ്രസ്സുകളൊന്നും ഫിറ്റ് ആവണുണ്ടായിരുന്നില്ല. എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സുകളിലൊന്നും ഇടാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ വാങ്ങിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതായിരുന്നു എൻ്റെ മെയിൻ കൺസേൺ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതുകൂടാതെ ഞങ്ങൾ ആ സമയത്ത് ഇന്ത്യയിലോട്ട് പോയി. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ അയർലൻഡിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ 3XL, 4XL തുടങ്ങിയുള്ള ഡ്രസ്സുകളൊക്കെ, അതായത് അത്യാവശ്യം തടിയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാനുള്ള വസ്ത്രങ്ങളൊക്കെ വളരെ സുലഭമായിട്ട് കിട്ടും. അത് ഒരു ലാർജ്, ഇവിടുത്തെ ഒരു ലാർജ് സൈസുള്ള ഡ്രസ്സുകൾ ഇന്ത്യയിൽ എനിക്ക് പോയപ്പോൾ
ട്രിപ്പിൾ എക്സൽ ഒക്കെ ആയിട്ട് എടുക്കേണ്ടി വന്നു. അതായത് ഇവിടുത്തെ ലാർജ് ഈക്വൽ ടു ട്രിപ്പിൾ എക്സലായിരുന്നു ഇന്ത്യയിലെ എൻ്റെ സൈസ് എന്ന് പറയണത്. അത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. പല കടകളിലും ട്രിപ്പിൾ എക്സലിലുള്ള ഡ്രസ്സുകൾ പോലും ഉണ്ടായിരുന്നില്ല. അതെന്നെ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആക്കി. പിന്നെ എനിക്ക് കുറേ നെഗറ്റീവ് കമൻസ് ആൾക്കാരിൽ നിന്ന് കേൾക്കേണ്ടി വന്നു. അതായത് തടിയുള്ളവർക്ക് കേൾക്കേണ്ടി വരുന്ന നെഗറ്റീവ് കമൻസ് എനിക്കും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു നെഗറ്റീവ് കമൻസ് സത്യം പറഞ്ഞാൽ എനിക്കൊരു ഇൻസ്പിറേഷൻ ആവുകയാണ് ചെയ്തത് ഇങ്ങനെ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്യാൻ. നെഗറ്റീവ് കമൻസിലൂടെ തടി കുറയ്ക്കാൻ എനിക്ക് ഇൻസ്പിറേഷൻ തന്നവരോട് എനിക്കിപ്പോൾ നന്ദി മാത്രമേ തോന്നണുള്ളൂ. കാരണം അവർ കാരണമാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തതും എനിക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു വെയ്റ്റ് ലോസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചതും. അപ്പം ഞാനെൻ്റെ ഈ വെയ്റ്റ് ലോസ് ജേണിയിൽ 3 മാസങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യാം. അതിൽ ഫസ്റ്റ് മന്തിൽ, അതായത് ഞാൻ തുടങ്ങിയ സമയത്ത് എൻ്റെ വെയ്റ്റ് എന്ന് പറയുന്നത് 85.5 kg ആയിരുന്നു. അപ്പം ഞാൻ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ ആ സമയത്തും സ്റ്റിൽ മോളെ ബ്രസ്റ്റ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു ക്രാഷ് ഡയറ്റിലോട്ട് ഒട്ടും പോകാൻ സാധിക്കില്ലായിരുന്നു. കാരണം മോൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ ബ്രസ്റ്റ് മിൽക്കിൻ്റെ ക്വാളിറ്റി വല്ലാണ്ട് കുറയ്ക്കാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അപ്പോൾ ഞാൻ എല്ലാം കൂടി ചേർത്ത് ഒരു പ്രത്യേക രീതിയിൽ, എൻ്റേതായുള്ള രീതിയിൽ ഒരു ഡയറ്റിങ്ങാണ് ഞാൻ ചെയ്തത്. ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റാണ് ഞാൻ ഫോളോ ചെയ്തത്. പക്ഷേ അതിനെ ഒരിക്കലും ഒരു കീറ്റോ ഡയറ്റ് എന്ന് പറയാൻ പറ്റില്ല. കീറ്റോ ഡയറ്റും ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം എനിക്ക് ആവശ്യത്തിന് പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും അതുകൂടാതെ ബാക്കി ന്യൂട്രിയൻസും എനിക്ക് കിട്ടേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസത്തെ ഡയറ്റ്, എൻ്റെ ഒരു ഡയറ്റ് എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ എന്താ കഴിച്ചതെന്ന് വെച്ചാൽ, കുക്കുംബർ, നമ്മുടെ കുക്കുംബർ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യും. ആ ഗ്രേറ്റ് ചെയ്തതിലോട്ട് കുറച്ച് തൈര് ആഡ് ചെയ്യും, കുറച്ച് ഉപ്പ്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മുളക്. ഇത് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്, അതാണ് എൻ്റെ ഒരു മെയിൻ, അതായത് ഇപ്പോൾ നമ്മൾ ദോശ അങ്ങനെയൊക്കെ കഴിക്കുന്ന ഒരു മെയിൻ ഫുഡ് എന്ന് പറയുന്നത് ആ കുക്കുംബർ കുറച്ചതാണ്. പിന്നെ അതിൻ്റെ കൂടെ സൈഡായിട്ട് ഒരു 2 സ്പൂൺ ചോറ്. സ്പൂണെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ടീസ്പൂൺ അല്ലെങ്കിൽ ടേബിൾ സ്പൂൺ റൈസ് മാത്രമേ ഞാൻ എടുക്കുമായിരുന്നുള്ളൂ, നമ്മൾ തോരനൊക്കെ എടുക്കുന്ന പോലെ, കറിയൊക്കെ എടുക്കുന്ന പോലെ. അതിൻ്റെ കൂടെ മീൻ, ഇറച്ചി, മുട്ട, അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം. ഇതായിരുന്നു എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റുട്ടീൻ എന്ന് പറയുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, എൻ്റെ ലഞ്ചും ഡിന്നറും ഒക്കെ ഇതുപോലെ തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. ഈ ചിലപ്പോൾ ഈ കുക്കുംബറിന് പകരം ബ്രൊക്കോളി തോരൻ വെക്കുമോ അല്ലെങ്കിൽ ക്യാബേജ് തോരൻ വെക്കുമോ അങ്ങനത്തെ എന്തെങ്കിലും എടുക്കും. അതിൻ്റെ കൂടെ വളരെ കുറച്ച് അളവിൽ റൈസും, പിന്നെ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മീറ്റ് അല്ലെങ്കിൽ മുട്ട അല്ലെങ്കിൽ നമ്മുടെ പയർ, കടല വർഗ്ഗങ്ങളിൽ ഏതെങ്കിലും ഒരു ഐറ്റം. ഇങ്ങനെ ഒരു രീതിയിലുള്ള ഡയറ്റായിരുന്നു ഞാൻ ഫോളോ ചെയ്തിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഇടയ്ക്ക് എനിക്ക് വിശപ്പ് ഫീൽ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുമായിരുന്നു. വെറുതെ വെള്ളം കുടിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പിട്ട നാരങ്ങാ വെള്ളം, അത് എനിക്ക് തോന്നണ ഒരു 2-3 ലിറ്റർ വരെയൊക്കെ ഞാനൊരു ദിവസം കുടിക്കുമായിരുന്നു അതിൻ്റെ കൂടെ. അങ്ങനെ എൻ്റെ 1 മാസത്തെ ഈ ഡയറ്റിങ് കഴിഞ്ഞു. ഈ സമയത്ത് ഞാൻ ഒരു തരത്തിലുള്ള എക്സസൈസും ചെയ്തിട്ടില്ല, ഈ ഡയറ്റിങ് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. 1 മാസത്തിന് ശേഷമാണ് ഞാൻ വെയ്റ്റ് നോക്കുന്നത്. അപ്പോൾ 1 മാസം കഴിഞ്ഞ് നോക്കിയപ്പോഴേ എൻ്റെ വെയ്റ്റ് 80 കിലോ ആയിട്ട് കുറച്ചിട്ടുണ്ടായിരുന്നു. അതായത് 5.5 കിലോ വെയ്റ്റ് ലോസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു എനിക്ക് അപ്പോഴേക്കും. അത് കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഇൻസ്പിറേഷനായി. ഇപ്പം നമ്മൾ വെയ്റ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാർക്കറിയാം, 1 കിലോ കുറഞ്ഞാൽ തന്നെ അവർക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും അത്. അപ്പം 5.5 കിലോ കുറഞ്ഞ എനിക്ക് പിന്നെയും എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെയ്റ്റ് നല്ലോണം കുറയ്ക്കണം എന്ന് എനിക്ക് തോന്നി. പക്ഷേ ശരിയായ രീതിയിൽ, പ്രോപ്പറായിട്ടുള്ള രീതിയിലുള്ള ഒരു വെയ്റ്റ് ലോസ് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. ഇനി 2-ാമത്തെ മാസം എങ്ങനെയായിരുന്നു പറയാം. 2-ാമത്തെ മാസം സ്റ്റാർട്ടിങ് എൻ്റെ വെയ്റ്റ് 80 കിലോ ആയിരുന്നു. അപ്പം എനിക്ക്, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു, എനിക്ക് കൂടുതൽ ഇൻസ്പിറേഷനായി വെയ്റ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ സെയിം ഡയറ്റിങ്ങിൻ്റെ കൂടെ ഞാൻ ചെറുതായിട്ട് എക്സസൈസും ഡാൻസിങ്ങും കൂടി തുടങ്ങി. ഒരു ദിവസം 1-2 hours വരെ ഞാൻ എക്സസൈസോ അല്ലെങ്കിൽ ഡാൻസോ ആയിട്ട് ചെയ്യുമായിരുന്നു ആദ്യം. അതിൻ്റെ കൂടെ ഞാൻ മുന്നേ പറഞ്ഞ ഡയറ്റിങ് അതുപോലെ തന്നെ ഫോളോ ചെയ്തു. അതിൽ ചിലപ്പോൾ ഇടയ്ക്ക് മാറ്റങ്ങളൊക്കെ വരും. ചിലപ്പം വിശക്കുന്ന സമയത്ത് ഞാൻ ഒരു പഴം എടുത്ത് കഴിക്കും, അല്ലെങ്കിൽ കുറച്ച് നട്ട്സ്, ഏതെങ്കിലും തരത്തിലുള്ള ബദാമോ കാഷ്യൂ അങ്ങനത്തെ എന്തെങ്കിലും ഉള്ള നട്ട്സ് ഒരു പിടി അതിനിടയ്ക്ക് വിശക്കുന്ന സമയത്ത് ഞാൻ എടുത്ത് കഴിക്കുമായിരുന്നു. പിന്നെ പച്ചക്കറികളിൽ ഞാൻ മാറ്റം വരുത്തുമായിരുന്നു. പച്ചക്കറികൾ എനിക്ക് കുറച്ച് നാൾ കഴിഞ്ഞ് ചില പച്ചക്കറികൾ മടുത്തപ്പോൾ, ചിലപ്പോൾ ഞാൻ സാലഡ് ലീവ്സ്, ആ മെയിൻ ഞാൻ കുക്കുംബർ പറഞ്ഞതുപോലെ സാലഡ് ലീവ്സ് മെയിനായിട്ടെടുത്ത് അതിൽ യോഗർട്ട് ചേർത്ത് കഴിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ബൈ ദ എൻഡ് ഓഫ് 2nd month ആയപ്പോഴേക്കും എൻ്റെ വെയ്റ്റ് എന്നുള്ളത് 73 kg ആയിട്ട് കുറഞ്ഞു. ഇനി
തേർഡ് മന്തിലെ കാര്യമാണ് ഞാൻ പറയാൻ പോണത്. ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ തേർഡ് മന്തിലും ഫോളോ ചെയ്തത്. അതേ രീതിയിലുള്ള ഡയറ്റിങ്, ചോറിൻ്റെ അളവ് കുറച്ചു, അതിന് പകരം സാലഡ് ലീവ്സോ പച്ചക്കറികളോ കൂടുതൽ കഴിക്കാൻ തുടങ്ങി. അതായത് ലോ കാർബ് ആയിട്ടുള്ള പച്ചക്കറികളാണ് ഞാൻ തിരഞ്ഞെടുത്തത് മുഴുവൻ. പൊട്ടറ്റോ, ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനത്തെ സാധനങ്ങളോട് ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, കാരണം അതിനകത്ത് കാലറി കണ്ടൻറ് വളരെ കൂടുതലാണ്. അതിന് പകരം ക്യാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി, പിന്നെ കുക്കുംബർ അങ്ങനെയുള്ള പച്ചക്കറികളാണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്തത്. അതിൻ്റെ കൂടെ ഒരു നിശ്ചിത എമൗണ്ട് ചോറും എടുക്കുമായിരുന്നു, വളരെ കൂടുതലല്ല, കുറച്ച്. പിന്നെ അതിനിടയ്ക്ക് വിശക്കുന്ന സമയത്ത് ഫ്രൂട്ട്സോ നട്ട്സോ എന്തെങ്കിലും ഞാൻ കഴിക്കുമായിരുന്നു. അതിൻ്റെ കൂടെ ഈ 1 to 2 hours ഓഫ് എക്സസൈസ് എന്നുള്ളത് ഞാൻ അതുപോലെ തന്നെ മുടങ്ങാതെ ഫോളോ ചെയ്യുമായിരുന്നു. എല്ലാ ദിവസവും തന്നെ ഞാൻ എക്സസൈസ് ചെയ്യുമായിരുന്നു ഈ 1 to 2 hours. പിന്നെ മൂന്നാമത്തെ മാസത്തിൽ വന്നപ്പോൾ ഉണ്ടായൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഡാൻസും എക്സസൈസും എനിക്ക് യൂട്യൂബിൽ കാണുന്നതൊക്കെയാണ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. മൂന്നാമത്തെ മാസമായപ്പോഴേക്കും ഞാൻ ബിഭാഷ ബസുവിൻ്റെ സുംബ വർക്കൗട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇടാം. ആ സുംബ വർക്കൗട്ട് ഫോർ ബിഗിനേഴ്സ് എന്നുള്ളതും പിന്നെ ഒരു കാർഡിയോ വർക്കൗട്ടും അങ്ങനെ രണ്ട് രീതിയിലുള്ളതാണ് ഞാൻ അത് ഫോളോ ചെയ്തിരുന്നത്. ആ ബിഗിനേഴ്സിൻ്റെ വർക്കൗട്ട് 30 minutes ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഒരു 10 minutes ചെയ്ത് കഴിയുമ്പോഴേക്കും എനിക്ക് നിർത്തി പിന്നെയും തുടങ്ങേണ്ട ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബൈ ദ എൻഡ് ഓഫ് തേർഡ് മന്ത് ആയപ്പോഴേക്കും ആ ഒരു എക്സസൈസ് ഒറ്റ സ്ട്രെച്ചിൽ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ അവരുടെ തന്നെ കാർഡിയോ വർക്കൗട്ട് ഉണ്ട്, കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എക്സസൈസ്. ഈ രണ്ട് എക്സസൈസും ഒറ്റ സ്ട്രെച്ചിൽ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ തേർഡ് മന്തിലുണ്ടായൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ സുംബ വർക്കൗട്ട് തുടങ്ങി എന്നുള്ളതാണ്. അതിന് നല്ലൊരു റിസൾട്ടും ഉണ്ടായിരുന്നു. 73 എന്നുള്ളൊരു വെയിറ്റ് എനിക്ക് 65 എത്തിക്കാൻ സാധിച്ചു ആ സമയത്ത്. അപ്പം എൻ്റെ ആ ഒരു വെയ്റ്റ് ലോസ് ജേണി തുടങ്ങി. 3 ശേഷമുള്ള എൻ്റെ വെയ്റ്റ് എന്ന് പറയുന്നത് 85.5 നിന്നും 65 എത്തിച്ചേർന്നു. ആ ഒരു 3 ശേഷം ഞാൻ സാധാരണ രീതിയിലുള്ള ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങി. പക്ഷേ വളരെ കൂടുതലല്ല, ചെറിയ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ വെയ്റ്റ് 63 ആയിട്ട് കുറഞ്ഞു. അതിനുശേഷം ഞാൻ സാധാരണ രീതിയിലുള്ള ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആ വെയ്റ്റ് അപ്പം അങ്ങനെ 62.5 എത്തി. ഇത് ഒരു 23 വെയ്റ്റ് ഒരു 3.5 കൊണ്ട് എനിക്ക്, അതിൻ്റെ മെയിൻ ഭാഗവും ആദ്യത്തെ 3 കൊണ്ടാണ് ഉണ്ടായിരുന്നത്. 20 എന്ന് പറയുന്നത് ആദ്യത്തെ 3 കൊണ്ടുണ്ടായി. പിന്നെ അതിനുശേഷമുള്ള കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ബാക്കി 23 വെയ്റ്റ് എനിക്ക് ശരീരത്തിൽ നിന്ന് കുറയ്ക്കാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് എൻ്റെ വെയ്റ്റ് ലോസ് ചെയ്യണിയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ അമ്മമാരോടും എനിക്ക് പറയാനുള്ളത്, മദർഹുഡ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും, നിങ്ങൾ ചിലപ്പം വെയ്റ്റ് ഗെയിൻ ചെയ്യും, അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട, എല്ലാവരും ഈ ഒരു സ്റ്റേജിൽ കൂടി തന്നെയാണ് കടന്നു പോണത്. വളരെ ചുരുക്കം പേര് മാത്രമേ വലിയ ശരീരത്തിൽ വലിയ തടിയിൽ വലിയ വ്യത്യാസമില്ലാതെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കി എല്ലാവർക്കും അത്യാവശ്യം തടിയൊക്കെ വെക്കും, ചിലർക്ക് കുറച്ച് കൂടുതൽ വെക്കും, ചിലർക്ക് കുറച്ച് കുറവ് വെക്കും. അപ്പോൾ നിങ്ങൾ ആരും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എപ്പോഴാണോ റെഡി ആവുന്നത്, നിങ്ങളുടെ ബേബി എപ്പോഴാണോ റെഡി ആവുന്നത്, അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാവുന്നേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ മദർഹുഡ് എൻജോയ് ചെയ്യുക, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇനി അതൊന്നുമല്ല, അതല്ലാണ്ട് തടിയുള്ള ആൾക്കാരാണ് ഇത് കാണുന്നതെങ്കിൽ നിങ്ങളും പേടിക്കണ്ട. നിങ്ങളുടെ ബോഡിയാണ്, നിങ്ങളുടെ ബോഡിയെ നിങ്ങൾ സ്നേഹിക്കുക. നിങ്ങൾക്ക് എപ്പോഴാണോ ഇത് തടി ഇതുപോലെ കുറയ്ക്കണമെന്ന് തോന്നുന്നത് ആ സമയത്ത് മാത്രം ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളു ഈ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. ഇത് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.